നമസ്കാരം. ദൈനംദിനമുണ്ടാകുന്ന ഡീസൽ പെട്രോൾ വിലവർദ്ധനവ് തടയുക, 15 വർഷമായി ഓടുന്ന ഡീസൽ വണ്ടികൾ നിരത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോ ടാക്സി ആൻഡ് ലൈറ്റ് മോട്ടോഴ്സ് വർക്കേഴ്സ് യൂണിയൻ CATU പത്തനംതിട്ട ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രതിഷേധ ദിനം ആചരിച്ചു. യൂണിയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സ്ഥാപനങ്ങളുടെ മുൻപിലും പെട്രോൾ പമ്പുകളുടെ മുൻപിലും ധർണ നടത്തി. പത്തനംതിട്ട ജില്ലാ ടെലിഫോൺ ഭവന് മുമ്പിൽ നടന്ന ധർണ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ധർണയിൽ പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു. മെയ് മാസം മാത്രം 18 തവണയാണ് ഇന്ധനവില വർധനവുണ്ടായത്. കോവിഡ് മൂലം കഴിഞ്ഞ 15 മാസക്കാലമായി മോട്ടോർ രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു എന്നും പലരും മറ്റ് മേഖലകളിലേക്ക് പോകേണ്ട അവസ്ഥയിലാണെന്നും കെ അനിൽ പറഞ്ഞു. എക്സ്ട്രാ പ്രീമിയം പെട്രോളിന് 100 രൂപ 79 പൈസയും സാധാ പെട്രോളിന് 96 രൂപ 67 പൈസയും ഡീസലിന് 92 രൂപ 7 പൈസയുമാണ് വില. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ തിരുത്തണമെന്ന് യൂണിയൻ ആവശ്യപ്പെട്ടു. ധർണയിൽ KY ബേബി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് അബ്ദുൾ മനോഫ്, EK ബേബി, ഷിബു മാത്യു, ഷാജി പള്ളിമുക്ക്, പ്രിയ അജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, പ്രൈം ന്യൂസ്. ശ്രീവത്സം സിൽക്സ് ആൻഡ് ജ്വല്ലേഴ്സ്, പന്തളം, ഹരിപ്പാട്, കുളനട, കോന്നി, പത്തനംതിട്ട.